ബയോടെക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെയിൻ സ്പോക്കറ്റ് കിറ്റ് ചേഞ്ചിങ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ് യമഹ RX 100. RX 100 കിറ്റാണ് മാറ്റുന്നത്. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ വീലൊന്ന് അയച്ചെടുക്കണം. അതിനുവേണ്ടി ബ്രേക്ക് നെറ്റ് അയക്കണം, വീൽ ആക്സിലിൻ്റെ നെറ്റ് അയക്കണം, കാരിയർ പ്ലേറ്റ് നെറ്റ് അയക്കണം. ഇപ്പോൾ ആക്സിൽ ഊരി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് വീലൊന്ന് പുറത്തെടുക്കണം. വീല് ഊരി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ചെയിൻ കവർ അഴിച്ചെടുക്കണം. ചെയിൻ കവർ അഴിച്ചെടുക്കാൻ ഈ ചെയിൻ കവറിന് 4 ബോൾട്ട് അഴിച്ചെടുക്കണം. മറ്റുള്ള ഭാഗങ്ങൾ മറ്റുള്ള വണ്ടികളിൽ 10 സൈസിൻ്റെ ബോൾട്ടാണെങ്കിൽ ഇതിൽ സ്റ്റാർ സ്ക്രൂ ആണ് വന്നിട്ടുള്ളത്. ചെയിൻ കവർ അഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ലോക്കൊന്ന് അഴിച്ചു മാറ്റണം. ചെയിൻ്റെ ലോക്കൊന്ന് അഴിച്ചു മാറ്റണം. ചെയിനും ഊരിയെടുത്തു. റിയർ സ്പോക്കറ്റ് ബാക്ക് സ്പോക്കറ്റിൻ്റെ ഹാഫ് ആക്സിലെ നെറ്റ് ഊരണം. നെറ്റ് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് റിയർ സ്പോക്കറ്റ് ഊരിയെടുക്കാൻ സാധിക്കും. ബാക്ക് സ്പോക്കറ്റ് അഴിച്ചെടുക്കുകയാണ്. 17 സൈസിൻ്റെ ബോൾട്ടാണ്, 4 ബോൾട്ടാണ് റിയർ സ്പോക്കറ്റിൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് സ്പോക്കറ്റ് അഴിക്കാനായി അതിൻ്റെ മാഗ്നറ്റിൻ്റെ കവറൊന്ന് അഴിച്ചെടുക്കണം. അതിനെ ആദ്യം ഗിയർ ലിവർ ഒന്ന് തിക്കി മാറ്റണം. എന്നിട്ട് മാഗ്നറ്റ് കവറിന് ഒരു 4 സ്ക്രൂ വരും, സ്റ്റാർ സ്ക്രൂ. 4 സ്ക്രൂവും അഴിച്ചെടുക്കണം. ഫ്രണ്ട് സ്പോക്കറ്റിൻ്റെ നെറ്റ് അഴിച്ചെടുക്കണം. ഫ്രണ്ട് സ്പോക്കറ്റിൻ്റെ ലോക്ക് ഉണ്ടാവും, ലോക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നെറ്റ് അഴിച്ചെടുക്കണം. നമ്മൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് ബാക്ക് സ്പോക്കറ്റിൻ്റെ അബ്. അപ്പോൾ സ്പോക്കറ്റ് നമുക്ക് അതിൽ നിന്ന് സെറ്റ് ചെയ്യണം. സ്പോക്കറ്റിൻ്റെ ബോൾട്ടിൻ്റെ പുതിയ ലോക്ക് കമ്പനി സ്പോക്കറ്റിൻ്റെ ഒപ്പം ഉണ്ടാവും. ആ ലോക്കും നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒന്ന് ഫുൾ ടൈറ്റ് ചെയ്യണം. നാല് ബോൾട്ടും ഫുൾ ടൈറ്റ് ഗണ്ണ് വെച്ച് ചെയ്തിട്ടുണ്ട്. ആ ബോൾട്ട് ഒന്ന് ലോക്കൊന്ന് ക്ലോസ് ചെയ്യണം. നമുക്കിതിൻ്റെ ആഫാക്സിൽ ഒന്ന് ഇടണം. അതുപോലെ തന്നെ ബെയറിങ് പോയിട്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി അന്ന് അതിൻ്റെ ഉള്ള സ്പോക്കറ്റ് ടബിന് ഒരു ബെയറിങ് ഉണ്ട്, അത് പോയിട്ടുണ്ടോയെന്ന് നോക്കാൻ വേണ്ടി അതൊന്ന് ചെക്ക് ചെയ്യണം. ഷെയ്ക്ക് വരുന്നുണ്ടോ, ഞാൻ റണ്ണിങ്ങിൽ ഫ്രീ ആണോ, വർക്കിങ്ങിന് വ്യത്യാസം ഉണ്ടോ നോക്കണം. ഇതിന് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് ബെയറിങ് മാറ്റാത്തത്. പിന്നെ ചെയിൻ അഡ്ജസ്റ്റ് സെറ്റ് ചെയ്യണം. റിയർ സ്പോക്കറ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചെയിൻ മുഴുവൻ ക്ലോസ് ചെയ്യണം. പുതിയ ചെയിൻ ആകുമ്പോൾ ഒരുപാട് അഡ്ജസ്റ്റ് ഉണ്ടാവും, അപ്പോൾ മുന്നിലേക്ക് അടുപ്പിക്കണം സ്പോക്കറ്റ്. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. മണ്ണും ഗ്രീസും ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഫ്രണ്ട് സ്പോക്കറ്റ് സെറ്റ് ചെയ്ത് അതിനൊരു ലോക്ക് വരും, നെട്ടിന് ആ ലോക്ക് ഇട്ട് മാക്സിമം ടൈറ്റ് ചെയ്യണം ഫ്രണ്ട് സ്പോക്കറ്റ്. ലോക്കൊന്ന് ക്ലോസ് ചെയ്യണം. ചെയിനൊന്ന്, പുതിയ ചെയിനാണ്, ചെയിൻ എടുത്ത് അതിൻ്റെ ലോക്കൊന്ന് അഴിച്ചെടുക്കണം. ചെയിൻ്റെ ലോക്ക് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ചെയിൻ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ചെയിൻ കവറൊന്ന് സെറ്റ് ചെയ്യണം. ചെയിൻ കവറിൻ്റെ 4 ബോൾട്ടും ഫുൾ ടൈറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം അഴിച്ച മാഗ്നറ്റ് കവറും അഴിച്ചതുപോലെ തന്നെ 4 ബോൾട്ട് ഇട്ട് ഫുൾ ടൈറ്റ് ചെയ്ത് ഗിയർ ലിവർ സെറ്റ് ചെയ്യണം. റിയർ വീല്, ബാക്കത്തെ വീല് സെറ്റ് ചെയ്യണം. ബാക്ക് വീല് കേൾപ്പെട്ടിട്ടും പിന്നെ വീലിനിട്ടും ഫുൾ ടൈറ്റ് ചെയ്യണം. ചെയിൻ അഡ്ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം, കറക്റ്റ് അലൈൻമെൻ്റ് ആണോ എന്ന് നോക്കണം. നമ്മൾ അതിൽ മാർക്ക് ഉണ്ടാവും, മാർക്ക് നോക്കിയിട്ട് വേണം അത് സെറ്റ് ചെയ്യാൻ. ബ്രേക്ക് കറക്റ്റ് പൊസിഷനിൽ വെക്കണം. അപ്പോൾ നമ്മളെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.